മലയാള ചലച്ചിത്ര ലോകത്തെ എം ഡി വാസുദേവൻ നായർ നൽകിയ സംഭാവനകളുടെ നേർചിത്രമായിരുന്നു തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ചലച്ചിത്ര സെമിനാർ. എം ഡിയുടെ ചലച്ചിത്രകാലം എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ സിനിമാ മേഖലയിലെ പ്രശസ്തർ പങ്കെടുത്തു. രാഷ്ട്രീയത്തിനപ്പുറം എം ഡിയുടെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള എഴുത്തുകളാണ് തന്നെ ഏറെ ആകർഷിച്ചതെന്ന് സംവിധായകൻ പ്രിയദർശൻ പറഞ്ഞു. മലയാള സിനിമയിൽ മാറ്റത്തിന്റെ ശംഖൊലി മുഴക്കിയ ചലച്ചിത്രങ്ങളായിരുന്നു എം ടി വാസുദേവൻ നായരുടേത്. അതുകൊണ്ട് തന്നെ എം ടിയുടെ നവതി ആഘോഷത്തിന്റെ ഭാഗമായി തിരൂർ തുഞ്ചൻ പറമ്പിൽ എം ടിയുടെ ചലച്ചിത്രകാലം എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തതും സിനിമാ ലോകത്തെ പ്രഗത്ഭരാണ്. സെമിനാറിന്റെ ഉദ്ഘാടനം സംവിധായകൻ ഹരിഹരൻ നിർവഹിച്ചു. ആൽമരത്തിന്റെ ഒരു വിത്താണ് നമ്മൾ കാണുന്നത്, മുളയ്ക്കുന്നത്. അത് മുളച്ച് വലുതായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. എം ടി ഒരു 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 പ്രമേയത്തിൻ്റെ ഒരു വിത്ത് പറഞ്ഞിട്ട് അത് തിരക്കഥയായി വരുന്ന വായിക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടുപോകും. രാഷ്ട്രീയത്തിനപ്പുറം ബന്ധങ്ങളുടെ വൈകാരികതയാണ് എം ടിയുടെ എഴുത്തിൽ തന്നെ ആകർഷിച്ചതെന്ന് സംവിധായകൻ പ്രിയദർശൻ അഭിപ്രായപ്പെട്ടു. സ്വന്തമായ രാഷ്ട്രീയ ചിന്താഗതിയും സാമൂഹിക ചിന്താഗതിയും ഒക്കെ ഉണ്ടെന്ന് കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ തിരക്കഥകളിൽ അതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും കണ്ടിട്ടില്ല. കാരണം എപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ, അതായത് ബന്ധങ്ങളുടെ പ്രതിഫലനങ്ങളാണ് കൂടുതലും എന്നെ അട്രാക്ട് ചെയ്തിട്ടുള്ളത്. കാലഘട്ടവും ആദ്യത്തെ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അസുരതത്വം പോലുള്ള സിനിമകളിലൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ പെട്ടുപോകും, പെട്ട് നമ്മൾ ഇരുന്ന് പോകും, അതിനുള്ളിലേക്ക് പോയി പോകും. ഇതാണ് ഇനി എന്നെ സംബന്ധിച്ച്, ഞാൻ ഒരിക്കലും കാലഘട്ടം നോക്കിയിട്ടില്ല. കാലഘട്ടം അറിയാതെ വരും ആ സിനിമ വായിക്കുന്ന തിരക്കഥകൾ വായിക്കുമ്പോൾ തന്നെ. ചലച്ചിത്ര താരങ്ങളായ സീമ, വിനീത്, സംവിധായകൻ ലാൽ ജോസ്, കെ ജയകുമാർ, ആലങ്കോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സാദരം എം ടി എന്ന പേരിൽ 5 ദിവസമാണ് തിരൂർ തുഞ്ചൻ പറമ്പിൽ എം ടി വാസുദേവൻ നായരുടെ നവതി ആഘോഷങ്ങൾ. ജനം മലപ്പുറം.